ഹലോ ഓൾ, ട്രൂ ലൈഫിൻ്റെ ഒരു വണ്ടർഫുൾ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് ശരിക്കും വണ്ടർഫുള്ളാണ്. കാരണം ഇന്നൊരു സ്പെഷ്യൽ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ദ എറ്റേണൽ ഫ്ലെയിം ഫോൾസ്. എറ്റേണൽ ഫ്ലെയിം ഫോൾസ്. ഫ്ലെയിം എന്ന് വെച്ചാൽ തീ, ഫോൾ എന്ന് പറയുമ്പോൾ ഒരു വാട്ടർഫോൾ. രണ്ടും എന്താ ഒരുമിച്ച്? കാരണം ഈ വാട്ടർഫോളിൽ തീയുണ്ട്. ഞെട്ടണ്ട, ശരിക്കും അങ്ങനെ ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തിൻ്റെ പേരാണ് എറ്റേണൽ ഫ്ലെയിം ഫോൾസ്. പടിഞ്ഞാറൻ ന്യൂയോർക്കിലെ ഷെയിൽ ക്രീക്ക് പ്രിസർവിലെ ഒരു ചെറിയ വാട്ടർഫോളാണിത്. ഈ വാട്ടർഫോളിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഇതിൻ്റെ ഇടയിൽ ചെറിയൊരു ഇടുക്കുണ്ട്. ഈ ഇടുക്കിൽ എപ്പോഴും തീ കത്തിക്കൊണ്ടിരിക്കും. മൊത്തത്തിൽ പറഞ്ഞാൽ വാട്ടർഫോളിൻ്റെ ഇടയിലൊരു തീ. ഈ ഇടുക്കിൽ ധാരാളം ക്രാക്സ് ഉണ്ട്. ഈ ക്രാക്സിലൂടെ ഭൂമിക്കടിയിൽ നിന്നും പുറപ്പെടുവിക്കുന്ന നാച്ചുറൽ ഗ്യാസ് മുകളിലോട്ട് വരും. ഇതാണ് തീ ഉണ്ടാവാനുള്ള കാരണം. ശരിക്കും ഒരു അത്ഭുതകരമായ കാഴ്ച തന്നെയാണിത്. എറ്റേണൽ ഫ്ലെയിം ഫോൾസ് ധാരാളം സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു മനോഹരമായ സ്ഥലം. നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം സൈഡിലുള്ള മണിയും അടിക്കുക. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായി ഇനിയും കാണാം. ടിൽ ദെൻ, ബൈ ബൈ.